അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു മിയാസ് വേൾഡ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ സമൂസയാണ്. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 3 സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, അതുപോലെ തന്നെ ചെമ്മീൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് വേണ്ട സമൂസക്കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ സവാള ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടുവാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാള നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, അത് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ലാസ്റ്റ് ഇതിലേക്ക് മല്ലിയിലയിട്ട് മാറ്റി വെക്കാം. നമ്മുടെ സമൂസക്കൂട്ട് ഇതാ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചതാണ്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച സമൂസക്കൂട്ടിലേക്ക് ഈ ചെമ്മീൻ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സമൂസയിലേക്ക് നിറക്കാനുള്ള കൂട്ട് തയ്യാറായിട്ടുണ്ട്. ഇനി സമൂസ ഓല യൂസ് ചെയ്ത് നിറച്ച് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സമൂസയാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.